പ്രഭാതത്തിൽ വാഴ്ത്തിപ്പെടുമാറാകട്ടെ. ദൈവസഭയുടെ മുമ്പാകെ ഒരുമിച്ച് ഒരു പ്രാവശ്യം കടന്നു വന്ന് ദൈവസന്നിധാനത്തിൽ ആരാധിക്കുവാന് കർത്താവ് ഒരുക്കിയ എല്ലാ നല്ല അവസരങ്ങളും ഓർത്ത് ഞാൻ കർത്താവിനെ ഞാൻ വാഴ്ത്തുകയാണ്. നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട ഒരു മനോഹരമായൊരു സന്ദേശം നമ്മൾ കേട്ട് കഴിഞ്ഞു. തുടർന്നും ലഭ്യമായ സമയങ്ങൾക്ക് അടിസ്ഥാനത്തിൽ ലളിതമായ ഒന്ന് രണ്ട് ആശയങ്ങൾ നമ്മൾ ചിന്തിച്ച് പ്രാർത്ഥിക്കുവാൻ കർത്താവിൽ ശരണമാകുകയാണ്. മറ്റൊരു ചിന്തയാണ് മനസ്സിൽ, ഒരു പ്രൊഫറ്റിക്കൽ മെസ്സേജാണ്, ശാന്തമായൊരു മെസ്സേജാണ് ആമേൻ എൻ്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞതെങ്കിലും ദൈവാസൻ്റെ ശുശ്രൂഷയുടെ അനന്തരം താം ദൈവസാന്നിധ്യത്തെക്കുറിച്ചുള്ള ഒന്ന് രണ്ട് പദങ്ങൾ പറഞ്ഞപ്പോൾ അതിലേക്കൊരു പിന്തുടർച്ച എന്ന രീതിയിൽ അവൻ കൊണ്ടുപോകണമെന്നൊരു ആശ മനസ്സിൽ വേഗത്തിൽ വന്നത് മൂലം നമുക്ക് ചിന്തിക്കാം. പുറപ്പാട് പുസ്തകം 33 അധ്യായം എടുത്താട്ടെ, അതിൻ്റെ 14 വേദവാക്യം വായിക്കുക. പുറപ്പാട് പുസ്തകം 33 അധ്യായം, അതിൻ്റെ 14 വേദവാക്യം. അവനോട് തിരുസാന്നിധ്യം എന്നോട് കൂടെ പോരില്ല എങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്ന് മതി. ആ വിശുദ്ധ കരം ഉയർത്തി ഒരു പ്രാവശ്യം കർത്താവിനെ സ്തുതിച്ചാലും ശക്തിയോടെ. നമുക്ക് ഇത്രയും ശബ്ദം അല്ല എന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. ആയതുകൊണ്ട് കരം ഉയർത്തി ശക്തിയോടെ കർത്താവ് മഹത്വം കൊടുത്താട്ടെ. ഹല്ലേലൂയ. ശതമായ ഒരു ലളിതമായ ഒരു ആശയമാണ് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത്. പുറപ്പാട് പുസ്തകം 33:14-15 രണ്ട് പദങ്ങൾ. ആ രണ്ട് പദങ്ങളിൽ മോശ ദൈവത്തോടും ദൈവമോശയോടും പറയുന്ന ഒരു പദമാണ്. ഈ വാക്യ ഭാഗങ്ങളിൽ നിന്ന് ഒരു പദം നമ്മൾ പറയാത്തതും പ്രസംഗം കേൾക്കാത്തതുമായ ഒരു ചിന്തയല്ല ഇത്. നമ്മുടെ ലളിതമായ പ്രാർത്ഥനയുടെ സാഹചര്യങ്ങളൊക്കെയും നമ്മൾ സാഹചര്യങ്ങൾ ഒത്തവണ്ണം പറയുന്നൊരു പദമാണ് ദൈവമേ എനിക്ക് നിൻ്റെ സാന്നിധ്യം ആവശ്യമാണ്. തൻ്റെ ദൈവാസൻ്റെ ശുശ്രൂഷയിൽ തന്നെ പറഞ്ഞു നിർത്തിയ പദം സാന്നിധ്യത്തിനോടൊത്തവണ്ണം നടക്കുക എന്നതാണ്. ഞാൻ അതിൽ നിന്നൊന്ന് ആരംഭിക്കട്ടെ. മോശയ്ക്ക് ദൈവം കൊടുക്കുന്നൊരു ഓഫറാണ്, മോശയ്ക്ക് ദൈവം കൊടുക്കുന്നൊരു ഓഫർ. 40 ലക്ഷം പോട്ടെ, 20 ലക്ഷത്തിൻ്റെ ഒരു മഹാ ലീഡറാണ് ഇപ്പോൾ മോശ. 20 ലക്ഷത്തിൻ്റെ ലീഡർ. ഒരു 50 പേരെ മേയ്ക്കുന്ന പാട് നമുക്കറിയാം. നമ്മുടെ വീട്ടിൽ 2 കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ 2 എണ്ണത്തിനെ കൊണ്ടു നടക്കുന്ന പാട് നമുക്കറിയാം. അങ്ങനെയാകുന്നുവെങ്കിൽ 20 ലക്ഷത്തെ നയിക്കുന്നൊരു മഹാ ലീഡറാണ് മോശ. ആ മോശയ്ക്ക് ദൈവം ഓഫർ കൊടുത്തത്, മോശേ ഈ ജനത്തെ നയിക്കുവാൻ ആവശ്യമുള്ള കൃപ നിനക്ക് തരാമെന്നല്ല, നിന്നെ മേൽ രോഗശാന്തിയുടെ വരം നിനക്ക് ഞാൻ തരാമെന്നല്ല, ഭൂതങ്ങളുടെ മേലുള്ള വലിയൊരു അധികാരം ഞാൻ നിനക്ക് തരാമെന്നല്ല ദൈവം മോശയ്ക്ക് ഓഫർ ചെയ്യുന്നത്. മറിച്ച് മോശയ്ക്ക് ദൈവം ഓഫർ ചെയ്യുന്നത്, മോശ എൻ്റെ സാന്നിധ്യം ഞാൻ നിനക്ക് നൽകാം. പൗലോസിനോട് ദൈവം ഓഫർ ചെയ്തത്, പൗലോസ് എന്റെ കൃപ ഞാൻ നിനക്ക് നൽകാമെന്ന്. ശലോമോനോട് ദൈവം ഓഫർ ചെയ്തത് എന്റെ ജ്ഞാനാത്മാവിനെ നിനക്ക് നൽകാമെന്ന. പക്ഷെ മോശയോട് ദൈവം ഓഫർ ചെയ്തത് എന്റെ കൃപയും എന്റെ ജ്ഞാനവും നിനക്ക് തരാമെന്നല്ല, മറിച്ച് എന്റെ സാന്നിധ്യം ഞാൻ നിനക്ക് നൽകാം. ഈ പ്രഭാതത്തിൽ ദൈവാത്മാവ് ചിലരോട് വചനത്തിന്റെ വെളിപ്പാടിൽ പറയട്ടെ, ദൈവം തന്നെ ഓഫർ ചെയ്യുന്നത് ഒരു മെറ്റീരിയൽ ബ്ലെസ്സിങ് ആയിരിക്കത്തില്ല. കാറോ വീടോ പൊഴിഞ്ഞു പോകുന്നതും തുരുമ്പെടുക്കുന്നതും നശിക്കുന്നതും പൊടി പിടിക്കുന്നതുമല്ല ദൈവം ഈ പകൽ ചിലതിനോട് ഓഫർ ചെയ്തത്, മറിച്ച് ദൈവം തന്റെ സാന്നിധ്യത്തെ ചിലതിനോട് ഓഫർ ചെയ്യുകയാണ്. അതങ്ങനെ ആമേൻ പറയുന്നവർ ചേർന്ന് കർത്താവിന് മഹത്വം കൊടുത്താട്ടെ. മോശയ്ക്ക് ദൈവം കൊടുക്കുന്ന ഒരു ഓഫറാണ്, എന്റെ സാന്നിധ്യം ഞാൻ നിനക്ക് തരാം.
മോശ ദൈവത്തോട് ചോദിച്ചതല്ല പ്രിയരെ, മറിച്ച് ദൈവം മോശയോട് പറഞ്ഞതാണ്. ദൈവം മോശയോട് പറഞ്ഞ അനന്തരമാണ് മോശ ദൈവത്തോട് ചോദിച്ചത്, നിന്റെ സാന്നിധ്യം ഇല്ലെങ്കിൽ എന്നെ ഇവിടെ എന്ത് ചെയ്യരുത്, എന്നെ അയക്കരുത്. നമ്മുടെ ലളിതമായ ആശയങ്ങളിൽ കടക, എന്തുകൊണ്ടാണ് മോശ ദൈവത്തോട് തൻ്റെ ദൈവ സാന്നിധ്യത്തെ ചോദിച്ചത്? കേൾക്കുന്നുണ്ടോ? മോശ എന്തുകൊണ്ടാണ് ദൈവ സാന്നിധ്യം ദൈവത്തോട് ചോദിച്ചത്? അതാ നമ്മുടെ ചിന്ത. എന്തുകൊണ്ടാ 20 ലക്ഷത്തിന്റെ അകമ്പടികൾ മോശക്കില്ലേ പ്രിയരെ? ഇല്ലേ? ആളിനാള്, കൈബലത്തിന് കൈബലം, ആയുധബലത്തിന് ആയുധബലം. പോട്ടെ, ഈ മോശയുടെ പ്രത്യേകത, ഒരടിക്ക് ഒരു മനുഷ്യനെ കൊന്നു വീഴ്ത്തി, ആ കൊന്നവനെ കുഴിച്ചിട്ട മഹാപാരമ്പര്യമാ മോശയ്ക്കകത്തുള്ളത്. അപ്പൊ കയ്യൊക്കൊണ്ടവന് ആൾബലമുണ്ട്, ആൾ സ്വാധീനമുണ്ട്. എന്റെ ചോദ്യം, മോശ, ഇതെല്ലാം നിന്റെ കൂടെയുണ്ട്. പോരാത്തിന്റെ ചേട്ടൻ, ആമൻ, ചേച്ചിയുണ്ട്, ചേട്ടനുമുണ്ട്, അഹരോനുമുണ്ട്, മിരിയാമുമുണ്ട്. ഇതെല്ലാം നിന്റെ കൂടെ നിൽക്കുമ്പോഴും പിന്നെ എന്തിനാ മോശ നിനക്ക് ദൈവ സാന്നിധ്യത്തിന്റെ ആവിഷ്കത? നമ്മളിതാ ചിന്തിക്കാൻ പോകുന്നു. നമ്മുടെ കൂടെ നമ്മുടെ ബന്ധുക്കളുണ്ട്, നമ്മുടെ ചർച്ചക്കാരുണ്ട്, നമ്മുടെ പാസ്റ്ററുണ്ട്, എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ട്. പക്ഷെ നമ്മുടെ കൂടെ ഇവരെല്ലാം ഉണ്ടായിട്ടും പിന്നെ എന്തിനാ നമുക്ക് ദൈവ സാന്നിധ്യം? ഓ ഗോഡ്, നാമ ജയമെടുക്കുകയാ. മോശയ്ക്ക് സിറ്റുവേഷൻ ഇത് തന്നെയാ. ഇതെല്ലാം മോശയുടെ കൂടെ ഉണ്ട്, പേരിന് പേരുണ്ട്, കൃപയ്ക്ക് കൃപയുണ്ട്, അഭിഷേകത്തിന് അഭിഷേകമുണ്ട്. നാവ് തുറന്നാൽ ഇറങ്ങി വരാൻ മന്നയാണ്, നാവ് തുറന്നാൽ പൊഴിഞ്ഞു വരുന്ന കാടയാണ്, വടി നീട്ടിയാൽ ചെങ്കടൽ രണ്ടായി മാറുകയാണ്. ആമൻ. കൃപയ്ക്ക് കൃപയ്ക്ക് അഭിഷേകത്തിന് അഭിഷേകമുണ്ട്. പക്ഷെ മോക്ഷയെ നിന്നെ അക്കരെ എത്തിക്കുന്നത് ഇതൊന്നുമല്ല, മറിച്ച് എന്റെ സാന്നിധ്യമാണ്. നമ്മുടെ സഭയുടെ അന്തരീക്ഷതയെ മാറ്റാൻ പോവുകയാണ്. സാന്നിധ്യത്തെ കൊതിക്കുന്നൊരു തലമുറ എഴുന്നേൽപ്പിക്കാൻ പോവുകയാണ്. ഈ മെഡിക്കൽ കോളേജിന്റെ ക്യാമ്പസിലെ പരിസരങ്ങളിലൊക്കെ സാന്നിധ്യം കൊതിക്കുന്നൊരു ദൈവസേവയെ പുറത്തെടുക്കുകയാണ്. സാന്നിധ്യത്തെ സാന്നിധ്യത്തെ മാറോടുമെടുക്കുന്ന മറ്റെന്തിനേക്കാളും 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 മറ്റേതിനേക്കാളും സാന്നിധ്യത്തിന് വേണ്ടി മാത്രം നിൽക്കുന്ന കോമൺ ആയിട്ടുള്ള ദൈവദാസന്മാർ ഉച്ചരിച്ച ഒരു പദം ഞാൻ പറയാം. ആമൻ. സാന്നിധ്യമില്ലാതെ വാഗ്ദത്ത നാട്ടിൽ പോകുന്നതിനേക്കാൾ സാന്നിധ്യമുള്ള മരുഭൂമിയാ നല്ലത്. ഹല്ലേലൂയ. പ്രാർത്ഥിച്ചിട്ടും ചെങ്കടൽ മാറിയില്ലെങ്കിൽ വിഷയമില്ല, ആമൻ. മാറാത്ത ചെങ്കടലിന്മേൽ സാന്നിധ്യമാണ് നല്ലത്. മറ്റെന്തിനേക്കാൾ കുഞ്ഞ് നിനക്കാവശ്യം ദൈവത്തിന്റെ സാന്നിധ്യമാണ്, അവന്റെ സാന്നിധ്യമാണ്, വിട്ടുപിരിയാത്ത സാന്നിധ്യമാണ്. ഓ ഗോഡ്, ഓ ഗോഡ്, ഹല്ലേലൂയ. നമ്മുടെ ആശയം, എന്തുകൊണ്ടാണ് മോശയ്ക്ക് ഇത്രയും കൈബലം ആഹാബലമെല്ലാം കയ്യിലുമുണ്ടായിട്ട് ദൈവത്തോട് ദൈവ സാന്നിധ്യത്തെ ചോദിച്ചത്? നിന്റെ സാന്നിധ്യം. വഴിയിൽ അപകടം നടക്കാതിരിക്കാനാണോ? അല്ല. കാൽ കല്ലിൽ തട്ടി പോകാതിരിക്കാനാണോ? അല്ല. പിന്നെന്തിനാ ദൈവ സാന്നിധ്യം ചോദിച്ചത്? ചിന്തയിലേക്ക് വരാം. മോശ ദൈവത്തോട് തന്റെ സാന്നിധ്യം ചോദിച്ചത് അന്ന് ഇസ്രായേൽ സഭ കടന്നു പോകുന്നത് ഒരു ഭീകരമായ ഒരു വിഷയത്തിന്റെ മുമ്പിലാണ്. 33-ാം അധ്യായം നമ്മൾ ചിന്തിക്കുകയാണ്. ശ്രദ്ധിച്ചു, അന്നത്തെ ദൈവസഭ കടന്നു പോകുന്നത് സംരക്ഷിതമായ ഒരു വിഷയത്തിന്റെ മേലാണ്. ഒരു വലിയൊരു വിഷയം. എന്താ വിഷയം? പോടാ, അത് തുടരണമെങ്കിൽ നമുക്ക് 30-ാം അധ്യായം എടുക്കണം. എടുക്കണ്ട, ഞാനത് പറഞ്ഞുവിടാം. ശ്രദ്ധിച്ച്, 30-ാം അധ്യായം തുടാം. മോശ ദൈവത്തോട് ചോദിച്ച ദൈവ സാന്നിധ്യം അതിന്റെ ആവിഷ്കതയാണ്. 30-ാം അധ്യായത്തെ പോട്ടെ. നാള് കുറെ ഏറെ കൊണ്ട് മോശ ദൈവത്തോട് ചോദിക്കുന്നൊരു ഭാഗമുണ്ട്, എനിക്ക് നിന്റെ മുഖം ഒന്ന് കാണണം. എന്താ? എനിക്ക് നിന്റെ മുഖം ഒന്ന് കാണണം.
തമ്പുരാൻ പലവട്ടം ഒഴിഞ്ഞു മാറി. തമ്പുരാൻ ഒന്നല്ല പലവട്ടം മോശയുടെ മുമ്പാകെ ഒഴിഞ്ഞു മാറി. എന്താ കാര്യം? അവൻ മോശയോട് ദൈവം പറഞ്ഞ ഒരു മറുപടി, മോശേ ഞാൻ എൻ്റെ സാന്നിധ്യവും എൻ്റെ മുഖവും ഞാൻ നിനക്ക് കാണിച്ചു നൽകാം, പക്ഷെ എന്നെ കണ്ടവരാരും ഇന്നുവരെ ഭൂമിയിൽ ജീവിച്ചിട്ടില്ല. കാര്യപ്പെടി കിട്ടിയോ? എന്ന് വെച്ചാൽ എന്നെ കാണാൻ ഒരു മനുഷ്യർക്ക് കഴിയത്തില്ല, അഥവാ ഒരു മനുഷ്യൻ എന്നെ കണ്ടിരുന്നാലും അവൾ ജീവനോടെ ഭൂപരവൾ കാണത്തില്ല. പ്രിയരെ, ദൈവവും മോശയും തമ്മിൽ ഒരു വലിയ അന്തരംഗമുണ്ടായിരുന്നു. ഓ ഗോഡ്. പക്ഷെ അഭിഷേകൻ പറഞ്ഞൊരു പദം എന്നെ വല്ലാതെ സ്ട്രൈക്ക് ചെയ്ത പദം ഇങ്ങനെയാണല്ലോ, ലാസ്റ്റ് പറയുന്ന പദം ഇങ്ങനെയാ, സമൻ വ്യക്തിപരമായ പ്രാർത്ഥന നിനക്കില്ലെങ്കിൽ നിനക്ക് ആരാധിക്കാൻ കഴിയത്തില്ല. വ്യക്തിപരമായ ഒരു ആരാധന പ്രയർ ലൈഫ് ഇല്ലെങ്കിൽ വന്നിരുന്ന് സ്തുതിക്കാൻ കഴിയത്തില്ല. ഓ ഗോഡ് ഹല്ലേലൂയ. വ്യക്തിപരമായ ഒരു ബന്ധമില്ലെങ്കിൽ ഉപവസിക്കാൻ കഴിയത്തില്ല. വ്യക്തിപരമായ ഒരു കോൺവെർസേഷൻ ഇല്ലെങ്കിൽ സ്വസ്ഥത ലഭിക്കത്തില്ല. വിഷയങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണോ നമ്മൾ ഇവിടെ ഇരുന്ന് കരമടിക്കുന്നത് പ്രിയരെ? ഹല്ലേലൂയ. പ്രശ്നങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണോ നമ്മുടെ വാവിട്ട് ദൈവത്തെ സ്തുതിക്കുന്നത്? നൂറുകൂട്ടം വിഷയങ്ങൾ എണ്ണിപ്പറയാൻ എണ്ണിപ്പറയാൻ നമ്മുടെ അകത്തുണ്ടായിട്ട് അതെല്ലാം മറഞ്ഞ് നാം ദൈവത്തെ ആരാധിക്കുന്ന ഒരു കാര്യം ആ ഒരു ബന്ധമാണ്. ആ ഒരു ബന്ധമാണ്, ആ ഒരു ബന്ധമാണ്. പ്രസംഗിക്കുന്ന എന്റെ വിഷയത്തിൽ, എന്റെ ജീവിതത്തിലും, കേൾക്കുന്ന നിങ്ങളുടെ ലൈഫിലും ഈ മൈക്രോഫോൺ ഓരോരുത്തരെ കൊടുത്തു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും നൂറുകൂട്ടം പരാതികൾ പറയാനുണ്ട്. പറഞ്ഞതിന്റെ ആശയം, വ്യക്തിപരമായ ബന്ധമോ പ്രാർത്ഥനയോ ഇല്ലെങ്കിൽ ഇരും ഒരു സ്തോത്രം പറയാൻ കഴിയത്തില്ല. മനസ്സ് മുഴുവനും ട്രാഫിക് ജാം ആയിരിക്കും. ഏതാ? മനസ്സ് മുഴുവനും ട്രാഫിക് ജാമാ. ചിന്തയിലേക്ക് വരാം. മോശയോട് പലവട്ടം ദൈവം പറഞ്ഞു, മോശേ നിനക്ക് എന്നെ കാണാൻ കഴിയത്തില്ല, നീ